അപ്പൊ ഇന്നലെ ഞങ്ങളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ അന്നയുടെ ഗിഫ്റ്റ് ഒക്കെ അൺബോക്സ് ചെയ്ത് നോക്കാം. ഒരാള് വരുന്നുണ്ടേ. പറയാ നീ നാളെ ഗാനമേളയാലും തീവണ്ടി ഇതല്ലേ ഇവിടെ കെട്ടടി മാങ്ങ ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു ലൈഫ് അറൗണ്ട് മാർത്ത. ഹലോ പറഞ്ഞ എല്ലാവർക്കും. അപ്പൊ ഇന്നലെ ഞങ്ങളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു. അപ്പൊ അത് കഴിഞ്ഞപ്പോ തന്നെ നമുക്ക് കുറച്ച് ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഓർത്ത് അതെല്ലാം കൊണ്ട് ഒന്നിച്ച് അൺബോക്സ് ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് അന്നയുടെ ഗിഫ്റ്റ് ഒക്കെ അൺബോക്സ് ചെയ്ത് നോക്കാം അല്ലേ. നോക്കിയ ഫസ്റ്റ് വൺ ഇതെന്താ മാർത്ത? ഇതെന്താ ചീറ അല്ലേ? ആ ബ്രൂണോ, ഒരു കത്രിക വേണം. കത്രിക വേണം. അടുത്ത ഗിഫ്റ്റ് നമുക്ക് പൊട്ടിക്കാം. ഇതെന്താ നോക്കിക്കേ. അന്നേക്ക് ഉറക്കം വരുന്നുണ്ടോ? ഹായ് അന്ന, ഇതിനകത്ത് ഉടുപ്പുണ്ട്. ഒരാള് വരുന്നുണ്ടേ. ഇവിടെ നോക്കടി, ഇവിടെ നോക്കടാ. അതും പോയി. ഇതിനകത്തൊരു ഉടുപ്പുണ്ട്. കളിപ്പാട്ട അങ്ങനെയൊന്നുമില്ല. എനിക്ക് അന്നയുടെ എടുക്കാൻ പറ്റുന്നതൊക്കെ എനിക്ക്. എന്റെ ഉടുപ്പുണ്ടോ അന്ന? ഉടുപ്പ് നൈസ് നൈസ് കളർ. മാർത്ത നമുക്ക് പാകാണ്. ഒരു ഹെയർ ബാൻഡും ഉണ്ട്. ആ ഇതിനകത്തുണ്ടടി ടോയ്. അല്ല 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 അല്ല, നീ അവിടെ നിന്ന്, നീ അന്നയ്ക്കുള്ളതാ. ആ അന്ന ഇപ്പൊ അങ്ങോട്ട് വരും. ആ നീ തരാൻ നോക്കി. കൊരങ്ങനോ എന്റെ മോൻ. മാർത്ത നോക്കി നിക്കുന്ന പൂച്ചയല്ല, മങ്കി. മങ്കി അത് പൊട്ടിക്കണോ? ആ അത് പൊട്ടിച്ചേരാ. വാ ഇതാ ഇവിടെ ഇത് പൊട്ടിക്കാം. പൊട്ടിക്കാവേ. അന്നതേടാ അന്ന, ഈ സാധനം അന്നയ്ക്ക് ഓർമ്മയുണ്ടോ? മാർത്തയ്ക്ക് ഓർമ്മയുണ്ടോ? ഇതിവിടെ നമുക്കുണ്ടായിരുന്നയാ. 10 ബോള് 3 ബോള് 3 സ്ഥലത്ത്. ഇതിവിടെ കാണുന്നുണ്ടോ? അന്ന പുറകന്റെ പുറകെ പോയി. എടി ഇവിടെ വാടി. നീ ഇല്ലാതെ ഞാൻ എങ്ങനെ തന്നെ ഇരുന്ന് പൊട്ടിക്കുന്നേ? അപ്പൊ അത് വലിക്കുമല്ലേ ഫ്രണ്ടില്. വലിക്ക്. ഓ ഇത് ഇത് ഫീഡ് ആൻഡ് സൗണ്ട് ലൈക്ക് മങ്കി ഉണ്ട്. ഇത് വായിൽ ഇങ്ങനെ കൊണ്ടുപോകും. പാലോടി പോകാം.
എന്നാ ഇത് നോക്കി ഇവിടെ അന്നെങ്കിൽ വാല ചുച്ചു ഉണ്ടോ ചുച്ചു ട്രെയിൻ ചുച്ചു ട്രെയിൻ എങ്ങനെയാ ചുച്ചു ട്രെയിൻ ഇടയ്ക്ക് കൊരങ്ങനെയെന്ന് കണ്ട് നെക്സ്റ്റ് ചെറുതാ എന്താ പറയാ ഓ മൈ ഗോഡ് ഇനി നാളെ ഗാനമേളയാണ് ഡ്രം സെറ്റ് എല്ലാം ഉണ്ട് പുറകെ കാണാവോ ഓരോന്ന് പൊട്ടിക്കുമ്പോഴും ഞങ്ങൾ ഇവിടെ എത്തുന്നുണ്ട് കേട്ടോ നോക്കൂ കുട്ടി നോക്കൂ ഇത് നോക്കാം ഇതിലൊരു ഉടുപ്പുണ്ടെന്നാണ് എന്റെ ഒരു നിഗമനം ഇതഞ്ചു ചേച്ചി ആയിരിക്കണം സാധനം കാണുമ്പോ നിങ്ങക്ക് മനസ്സിലാവും ചേച്ചി അവരുടെ രണ്ടുപേരുടെയും ബാഗ് ഇങ്ങനത്തെയാ ആയിരിക്കും ഓ സ്മേഹേസുനും സ്മികളാണോ അറിയില്ല അതതിലൊന്നല്ലേ എനിക്ക് പുതിയ ബാഗ് കിട്ടി പൊന്നാന്ന് വിളിക്കുമ്പോ നീ ഒന്ന് മാറിക്ക അവിടുന്ന് അതിനെ പുറത്തെടുക്കണം ആണ്ടെ പോവണോ ഞാൻ മാർത്തക്ക് ഇടും പോയാൽ ഇടുവാ ഇനി നമുക്ക് വലിയൊരു സാധനം തുറക്കാം വാക്കർ ഹോല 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 ഈ വൃത്തിയില്ലാതെ ഞാൻ വലിച്ചു കീറുവല്ല അക്രമമാണ് ഇവിടെ ഫുൾ എന്നെ അക്രമം കാണിച്ചു കൊടുക്ക് പാല് കുപ്പി ഓടിക്കും പോന്ന വഴിക്ക് ഒരു വലി കൊടുത്തേക്ക വരുന്നില്ലേടി പാപ്പൊന്നും വരുന്നില്ലേ ഇതൊരു വാക്കർ സെക്കൻഡ് വാക്കർ വോക്കർ എന്നാ പുതിയ വാക്കർ കിട്ടി ഓ ശരിയാട്ടോ ഇതിൽ കുറെ ഫങ്ഷൻസ് ഉണ്ട് ഗെയിം ടേബിൾ സ്കൂട്ടർ റൈഡർ സ്കൂട്ടർ പോലെ ഓടിക്കാം ഓയാ ഇത് 3-in-1 ആണോ ആ തന്നെ ഓടിക്കാം നമുക്ക് ഉന്തി കൊടുക്കാം ഗുഡ് നെക്സ്റ്റ് വൺ ഇനി ഒരു ചെറുതായാലോ പുതിയതേ നെക്സ്റ്റ് ഇവിടെ പൊട്ടിക്കുന്നു ഓ ഓ ട്രെയിൻ വീണ്ടും അന്ന മങ്കിക്കുമ്പോൾ ചീച്ചി അല്ല ചൂച്ചു കുക്കു കുക്കു തീവണ്ടി ഇതല്ലേ ഓ ഇത് മറ്റേ ട്രാക്കിൽ ഇട്ടിട്ട് ഓടിക്കുന്നല്ലേ ഞങ്ങൾക്ക് വലിയ സാധനങ്ങളൊന്നും വേണ്ട ചെറിയ സാധനം മതി
എന്താ ഓ ഇനി ഇവിടെ ഡോക്ടർമാരായിരിക്കുമല്ലോ ഫുള്ള്. ദിസ് ഈസ് എ ഡോക്ടർ സെറ്റ്. ഓ ഇത് ഭയങ്കര ലക്ഷൂറിയസ് ഡോക്ടർ സ്റ്റൈലാ. ലിവർ സിറപ്പ് എല്ലാ സാധനവും ഉണ്ട്. സഫ് ബാൻഡേജ്, ഡെറ്റോൾ. ഡോക്ടർ വേണം മാർത്തക്ക്. ആ വിക്സ് ഒക്കെ ഉണ്ട്. ശരിയല്ലേ ഡോക്ടർ സെറ്റിന്റെ കിച്ചൺ സെറ്റ് പാത്രങ്ങൾ. ആ വാർത്തക്കേട്ടുണ്ട്. അയ്യോ മാർത്ത അന്നക്ക് വേണ്ടൊരു ഡോക്ടർ സെറ്റ്. ഡോക്ടർ മാർത്ത വാർത്തക്ക് ഇങ്ങനെ ചുരുട്ടി പിടിച്ചോ കയ്യില്. അങ്ങനെയല്ല ഇങ്ങനെയാണ്. കൊട്ടുപിന്നെ അങ്ങനെ അങ്ങനെയല്ലടി ഇങ്ങനെയാണ്. സ്കൂട്ടർ എന്നൊക്കെ പറയുന്നേ. ആ സ്കൂട്ട് ബഗ്ഗി. അല്ലെങ്കിൽ ഇനി പാർക്കിലൊക്കെ പോവാൻ വണ്ടിയായി. This is a scooter. ഓക്കെ നമുക്കത് അപ്പം ഗിഫ്റ്റ് ഒക്കെ ഞങ്ങൾ അൺബോക്സ് ചെയ്തു. ഇനി അതെല്ലാം ജസ്റ്റ് ഒന്ന് അസംബിൾ ചെയ്ത് കറക്റ്റ് ലാസ്റ്റ് എന്തൊക്കെയാന്ന് കാണാം. ഫ്രീ ഫ്രീ അന്ന എടുത്താൽ മർത്ത ഫ്രീ, മർത്ത എടുത്താൽ എന്നെ ഫ്രീ. ആ അതെ ഉള്ളി കിലോ, മാങ്ങ മീനാ. ആ മീന് മീന് മീനേ അയല മത്തി വാർത്തക്ക് അല്പം വെള്ളോ കിലോ 100. ചേച്ചി ചേച്ചി കുറച്ച് മീൻ മേടിക്കോ? കുറച്ച് മീൻ മേടിക്കോ? എന്താ അഭിപ്രായം? അര കിലോ മത്തി പറ. ഷൈന എന്ന് പറഞ്ഞ മൈക്കില്, സൈന പറഞ്ഞ മൈക്കില് മത്ത കൂടെ നോക്കിയേ. ഷൈന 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 എന്നാ പറഞ്ഞേ? കൂയ് ഒന്നുമല്ല. ഷൈന എന്ന് പറഞ്ഞ ഓടുക. പൂച്ച എങ്ങനെയാ? പൂച്ച പൂച്ച എങ്ങനെയാ? കോഴി എങ്ങനെയാ? കോഴി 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 കാക്ക എങ്ങനെയാ? കാക്ക ഓടി ഓടുക. ഇതിനകത്ത് വേഗം വാ. കാക്ക കാക്ക കാക്ക. മാർത്തനെ കാണുവാനില്ല. എത്രയും പെട്ടെന്ന് സ്റ്റേജിൽ എത്തിച്ചേരുന്നതാണ് മാർത്ത. നമ്പർ 1 വലിയ ഉടുപ്പ്. എന്റെ തമ്പുരാനെ, അന്നയ്ക്ക് കിട്ടിയ വണ്ടിയിൽ മാർത്ത കയറാൻ പാടില്ല. മാർത്ത പുറത്തിറങ്ങും. മാർത്ത ഇറങ്ങിയിട്ട് അന്നെ കൊട്ട് കൊട്ട്. വെള്ളം കുടിച്ചാൽ എങ്ങനെ ശരിയാവും? പിടിച്ചു നിന്നാണോ വണ്ടി? അന്നയുടെ മുഖം നോക്കി. വണ്ടി ശല്യം. മാർത്ത എന്നെ നൊന്തുവാണോ? എടി വണ്ടി ഇവിടെ സ്റ്റക്കാവും. അങ്ങോട്ട് പിടിക്കുവേ. എടുക്കല്ലേ മാറിയേക്ക്. പളതെറ്റി ട്രെയിൻ പളതെറ്റി.
അവിടെ വരുമ്പത്തേക്ക് ഒരു എന്നാ നോക്കിയാ എന്നാ? അയ്യോ പ്ലാറ്റ്ഫോം നമ്പർ 1 എത്തിച്ചേരുന്നതാണ്. മാറിക്ക് മാറിക്ക് ട്രെയിൻ എന്റെ ദൈവമേ ട്രെയിൻ എങ്ങനെയാ പോകുന്നതെന്ന് പറഞ്ഞു കൊടുക്ക. അയ്യോ എന്നയുടെ തലയിൽ ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ. വാ ഉണ്ണി. ഉല്ലേ. വാർത്ത മൈക്ക് അല്ല എന്നാ മൈക്ക് തരൂ. മൈക്ക് തരൂ. മൈക്കിന്റെ വള്ളി എന്നാ പറയുന്നേ. അപ്പൊ ഗൈസ് നമ്മുടെ അൺബോക്സിങ് ആൻഡ് അസംബ്ലിങ് എല്ലാം കഴിഞ്ഞ് നമ്മൾ അതുമായിട്ട് ഇവിടെ കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ അതെ അപ്പൊ നമുക്കൊരു മൈക്കും ഫുൾ സെറ്റ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഇന്നിട്ട് ഗാനമേള ആയിരിക്കും, ചെണ്ടമേള കൊട്ടമേള ഒക്കെ ഉണ്ടാവും. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പൊ നമ്മള് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബൈ.